എല്ലാവർക്കും ഇൻസൈഡ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെൽസൺ സംവിധാനം ചെയ്ത് രജനീകാന്ത് നായകനായി മോഹൻലാൽ ശിവകുമാർ എന്നിവരൊക്കെ പ്രധാന റോളിലെത്തി ഇന്ന് തിയേറ്ററുകളിലേക്കെത്തിയ ആക്ഷൻ ഡ്രാമ ത്രില്ലർ സിനിമയാണ് ജയിലർ. എല്ലായിടത്തു നിന്നും പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത സിനിമ തിയേറ്ററിൽ ജനപ്രളയമാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും മറ്റ് പല ഇടങ്ങളിലും ബുക്ക് മൈ ഷോയിൽ വേറെ ലെവൽ ബുക്കിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലിപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 200 കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രം ജയിലർ എന്ന സിനിമ ആദ്യ ദിനം നേടിയെടുത്തത് 5 കോടി 80 ലക്ഷം രൂപയാണ്. ഇതോടെ 2023 പല റെക്കോർഡുകളും ജയിലർ എന്ന സിനിമ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. 2023 ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയാണ് ജയിലർ. കേരളത്തിൽ ജയിലർ എന്ന സിനിമ ആദ്യ ദിനം ഇത്രയും കൂടുതൽ കളക്ഷൻ നേടാൻ ലാലേട്ടൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇനി സിനിമയുടെ തമിഴ്നാട് കളക്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യ ദിനം തമിഴ്നാട്ടിൽ നിന്നും മാത്രം 30 കോടിക്കടുത്ത് രൂപ ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ജയിലർ എന്ന സിനിമ നേടിയെടുത്തത് 55 കോടിക്കടുത്ത് രൂപയാണ്. അമേരിക്കയിൽ നിന്നുള്ള ചിത്രത്തിൻ്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം അമേരിക്കയിൽ നിന്നും മാത്രം 10 കോടിക്കടുത്ത് രൂപ ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചിത്രത്തിൻ്റെ ലോകമെമ്പാടുമുള്ള കളക്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിത്രം ആദ്യ ദിനം ലോകമെമ്പാട് നിന്നും നേടിയെടുത്തത് 88 കോടിക്കടുത്ത് രൂപയാണ്. തമിഴ് സിനിമയിൽ തന്നെ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന top 3 സിനിമകളിൽ ജയിലറും എത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടും രജനി ഷോ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് അറിയാനായി. അപ്പോൾ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.